ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോടുകാർക്ക് ഭക്ഷണം പോലെ തന്നെ പ്രിയമാണ് കേട്ടോ കോഴിക്കോട് ബീച്ചും. എല്ലാ ആഘോഷങ്ങൾക്കും ഓടിയെത്തുന്നത് ബീച്ചിലേക്കാണ്. ബീച്ചിലെ ജനങ്ങളുടെ ഒഴുക്ക് അത് ഭയങ്കരമാണ്. പക്ഷേ ഇതാ ഇപ്പോൾ ആളൊഴിഞ്ഞ ബീച്ച്. ആൾക്കാർക്ക് വേണ്ടിയും പട്ടങ്ങൾക്ക് വേണ്ടിയും കച്ചവടക്കാർക്ക് വേണ്ടിയും എല്ലാം കാത്തിരിക്കുന്ന ബീച്ച്. എല്ലാം വിജനമായി. ആ പ്രൗഢഗംഭീരമായ ബീച്ചിലേക്ക് നമുക്കിത് ആരുമില്ലാതെ ഒരു യാത്ര പോവാം. കാരണം കൊറോണ ആയതുകൊണ്ട് ആർക്കും വരാൻ പറ്റില്ല. ഇപ്പോൾ അത്രമാത്രം ശൂന്യമായ ആ ബീച്ചിൻ്റെ ഒരു കാഴ്ച നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.